ഹായ് ഫ്രണ്ട്സ്, ഇത് ഞങ്ങളുടെ ലൂബിക്ക മരം കേട്ടോ. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെറിയൊരു സൈഡിലായിട്ടാണ് ഇത് നിൽക്കുന്നത്. ഇതിനൊരു 5-6 വർഷത്തെ പഴക്കമേ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ ഒരു നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവച്ചതാണ്. രണ്ടാം പ്രാവശ്യമാണ് ഇപ്പോൾ ലൂബിക്ക ഉണ്ടായിട്ടുള്ളത്. നല്ല രസമാണ് ഈ ഒരു വ്യൂ കാണാൻ വേണ്ടി. ആദ്യം കുഞ്ഞു കുഞ്ഞു മുട്ടുകളായിട്ടുണ്ടായപ്പോൾ നമ്മളത്ര ശ്രദ്ധിച്ചൊന്നുമില്ലായിരുന്നു. ഇത് ഫുള്ളായിട്ട് ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് നല്ല രസം കാണാൻ. നല്ല ചുവന്ന മുത്തുകൾ പോലെ ലൂബിക്ക കിടക്കുന്നത്. ഞങ്ങളിത് നിറയെ പറക്കിയെടുക്കാറുണ്ട്, പൊട്ടിച്ചെടുക്കാറില്ല. ഞങ്ങൾ താഴെ വീഴുന്നത് മാത്രമേ എടുക്കാറുള്ളൂ. നല്ല ഭാഗമായിട്ടാണ് ഇത് താഴെ വീഴുള്ളൂ. വീഴുന്നത് പറക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഉപ്പും മുളകും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ഉപ്പിലിട്ടും വയ്ക്കും, അച്ചാറിട്ടും വയ്ക്കും.